Ladies and gentlemen, boys and girls, പ്ലാറ്റ്ഫോംസ് എന്നൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പകുതി ഉറക്കത്തിലാണ്, അതുകൊണ്ടൊരു എനർജി കുറവ് തോന്നുന്നെങ്കിൽ അത് തന്നെയാണ് കേട്ടോ. ഞാനിപ്പോൾ നിൽക്കുന്ന എവിടെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. എവിടെയാ? അപ്പോൾ ഇതാണ് നമ്മുടെ തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ. ഇവിടെ നിന്നാണ് നമ്മുടെ യാത്ര ആരംഭിക്കുന്നത്. നമ്മളിവിടുന്ന് 20634 തിരുവനന്തപുരം കാസർഗോഡ് വന്ദേ ഭാരത് എക്സ്പ്രസ്സിന് തിരുവനന്തപുരം മുതൽ ഷൊർണൂർ ജംഗ്ഷൻ വരെയാണ് ഇന്നത്തെ യാത്ര. നമുക്കത് സ്റ്റേഷന് ഉള്ളിലേക്ക് പോകാം. അപ്പം ഞാൻ ജസ്റ്റ് റെയിൽവേ സ്റ്റേഷൻ ഉള്ളിലേക്ക് കയറാണ്. ഇതാണ് പ്രധാന കവാടം ബിൽഡിങ്. ഇവിടുന്ന് ഞാൻ ഈ എൻട്രൻസ് വഴി ഉള്ളിലേക്ക് കയറാണ്. നമ്മുടെ റേക്ക് ഇതുവരെ കൊണ്ടുവന്നിട്ടില്ല. ഇപ്പോൾ സമയം 4:39 ആയതുള്ളൂ. അപ്പം ഞാൻ പ്ലാറ്റ്ഫോം നമ്പർ 1-ലാണ് നിൽക്കുന്നത്. പ്ലാറ്റ്ഫോം നമ്പർ 1-ലായിരിക്കും നമ്മുടെ വണ്ടി വരിക. നമുക്കൊരു ചായ എല്ലാം കുടിക്കണം. സമയം ഇപ്പം 4:41 ഇന്നലെ രാത്രി 11 മണിക്കായിരുന്നു ഞാൻ തിരുവനന്തപുരം എത്തിയത്. ഇപ്പോൾ കാര്യമായിട്ട് ഉറങ്ങിയിട്ടില്ല. ഒരു 1.5 മണിക്കൂർ വല്ലതായിട്ട് ഉറങ്ങിയിട്ടുണ്ടാവും. അപ്പം നല്ല ക്ഷീണമുണ്ട്. ഞങ്ങൾ രാവിലെ ഒരു ചായ കുടിച്ചങ്ങ് തുടങ്ങിയപ്പോൾ ഇന്നത്തെ ദിവസം. അപ്പം നമുക്ക് നേരെ അങ്ങോട്ട് പോയി തലശ്ശേരി കിച്ചണിൽ അങ്ങോട്ട് പോയിട്ട് ഒരു ചായ കുടിച്ച് തുടങ്ങാം. അപ്പോൾ ഞാനീ കാണുന്ന PKS ദക്ഷിൺ തലശ്ശേരി കിച്ചണിൽ നിന്ന് ഒരു കാപ്പിയും കുടിച്ച് മൈൽഡായിട്ട് ഒരു ബ്രേക്ക്ഫാസ്റ്റും കഴിച്ചിട്ട് പ്ലാറ്റ്ഫോമിലേക്ക് തിരിച്ചു വന്നു. അതായത് ഈ ട്രെയിൻ ഇവിടുന്ന് 5:20 നമ്മുടെ ട്രെയിൻ വന്ദേ ഭാരത് എക്സ്പ്രസ് ഇവിടുന്ന് 5:20 പുറപ്പെടുന്നത്. 5:20 പുറപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കിട്ടും ഏകദേശം 8 മണിയോളം. അപ്പോൾ രാവിലെ 4 മണിക്ക് എണീറ്റാണ്. അപ്പോൾ അത്രയും നേരം നമ്മൾ ഭക്ഷണം കഴിക്കാനിട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഗ്യാസ് കയറുകയും അങ്ങനത്തെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുകയും ചെയ്യും. അതുകൊണ്ട് നേരത്തെ തന്നെ ഒരു മൈൽഡ് സ്നാക്ക് കഴിച്ച് ദിവസം ആരംഭിച്ചു. അങ്ങനെ കാത്തിരിക്കുന്ന സമയത്ത് അരക്കോണത്തിൻ്റെ ഒരു വാബ് 4 22785 പ്ലാറ്റ്ഫോം നമ്പർ 1 കൂടെ ഷണ്ട് ചെയ്ത് പോകാം. നമ്മുടെ റേക്കാണെന്ന് തോന്നുന്നു. പുറത്തൊരു ഹെഡ്ലൈറ്റ് കാണാണ്ട്. ഈ ലോക്കൽ പുറത്തോട്ട് പോയാൽ അത് വരുന്നുണ്ടാവുള്ളൂ. കാസർഗോഡ് വരെ പോകുന്ന വന്ദേ ഭാരത് എക്സ്പ്രസിന്റെ എൻജിനുകൾ 1ാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. യാത്രക്കാരും സ്റ്റാഫും പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മുടെ വണ്ടിയുടെ MT റേക്ക് പ്ലാറ്റ്ഫോം നമ്പർ 1-ലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. യാത്രക്കാരും സ്റ്റാഫും ശ്രദ്ധിക്കുക എന്നാണ് അനൗൺസ്മെൻറ്റ് വന്നത്. 20634 തിരുവനന്തപുരം കാസർഗോഡ് വന്ദേ ഭാരത് എക്സ്പ്രസിൻ്റെ റേക്ക് ഷണ്ടിങ് ചെയ്യാൻ പോവാണ് എന്നർത്ഥം. അപ്പം അങ്ങനെ നമ്മുടെ വന്ദേ ഭാരത്തിൻ്റെ റേക്ക് പ്ലാറ്റ്ഫോമിലൂടെ കയറി വന്നുകൊണ്ടിരിക്കുക. ഇതിപ്പോൾ കൊച്ചുവേളി ആടിയത് വരുന്ന വരവാണ്. ഈ റേക്ക് ട്രിപ്പ് കഴിഞ്ഞാൽ കൊച്ചുവേളി യാർഡിലേക്ക് അവർ കൊണ്ടുപോകുന്ന ഇൻസ്പെക്ഷൻ. അങ്ങനെ കൊച്ചുവേളി യാർഡിൽ ഇൻസ്പെക്ഷൻ കഴിഞ്ഞിട്ട് ജസ്റ്റ് തിരിച്ച് ഇങ്ങോട്ട് വരുന്ന വഴിയാണ്. ഇന്നൊരു തിങ്കളാഴ്ച മോർണിംഗ് ആണ്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ. ഇവിടുന്ന് അത്യാവശ്യം നല്ലോണം യാത്രക്കാർ ഇവിടുന്ന് കയറാനുണ്ട്. ആ വരുന്ന കോച്ച് അതാണ് നമ്മുടെ C5 ആണ് നമ്മുടെ കോച്ച്. കറക്റ്റ് ഞാൻ നിന്ന സ്ഥലത്ത് തന്നെ വന്നു. 235300 ആണ് നമ്മുടെ കോച്ച്. മോട്ടോർ കോച്ചാണ്, ട്രാക്ഷൻ മോട്ടറുള്ള കോച്ചാണ്. ഇതാണ് നമ്മുടെ കോച്ച് 235300 C5 ആണ് നമ്മുടെ കോച്ച്. യാത്രക്കാർ കയറുന്നുണ്ട്. പെട്ടെന്ന് യാത്രക്കാർ കയറുന്നുണ്ട്. ട്രെയിൻ ഇവിടുന്ന് ഫുള്ളാണെന്ന് തോന്നുന്നു. കാര്യം ഞാൻ ബുക്ക് ചെയ്തപ്പോൾ വെയിറ്റിംഗ് ലിസ്റ്റിലായിരുന്നു ടിക്കറ്റ്. പിന്നീടാണ് ടിക്കറ്റ് കൺഫേം ആയത്. ഈ സീറ്റുകൾക്ക് അത്യാവശ്യം നല്ല വ്യത്യാസം. നമ്മൾ ഇന്നലെ യാത്ര ചെയ്ത് ഇനോഗ്രൽ റേക്ക് വെച്ച് നോക്കുമ്പോൾ ഈ ഹെഡ് റെസ്റ്റിനകത്ത് മെറ്റീരിയൽ അടക്കം വ്യത്യസ്തമാണ്. ഹെഡ് റെസ്റ്റിനകത്ത് മറ്റേതിനകത്ത് ഇവിടെ ഒരു ക്യാൻവാസ് പോലത്തെ മെറ്റീരിയലായിരുന്നു, ഇവിടെ അതില്ല. പിന്നെ അതുപോലെ റിക്ലൈൻ ബട്ടൺ ഇതിന് എയർക്രാഫ്റ്റ് സ്റ്റൈലിലാണ് കൊടുത്തിരിക്കുന്നത്. അങ്ങനെയൊക്കെ വ്യത്യാസമുണ്ട്. സാധാരണ ഇതിൽ എല്ലാ വീഡിയോ തുടങ്ങുന്ന സമയത്ത് നമുക്ക് എൻജിൻ കാണുക എന്ന് പറയുന്നൊരു ചടങ്ങുണ്ട്. അപ്പോൾ നമ്മുടെ ഈ വണ്ടി ഒരു എൻജിൻ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ജസ്റ്റ് ഡ്രൈവിംഗ് ക്യാബിന് വരെ വന്നുള്ളൂ. നമ്മുടെ ലോക്കോ പൈലറ്റുമാർ ജസ്റ്റ് ചാർജ് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിനൊരു എൻജിനായിട്ടില്ലാന്നുണ്ടെങ്കിലും എൻജിൻ കാണുന്ന ചടങ്ങ് നമ്മൾ വേണ്ടാന്ന് വെച്ചിട്ടില്ല. അങ്ങനെ ഡ്രൈവിംഗ് ക്യാബ് ഇപ്പോൾ റെഡ് ലൈറ്റ് ഫ്ലാഷിംഗ് ആണ്. വണ്ടി പുറപ്പെടുമ്പോൾ റെഡ് ലൈറ്റ് മാറിയിട്ട് ഒരു വൈറ്റ് ലൈറ്റ് ആക്കും. മുകളിലെ ആംബർ ഫ്ലാഷർ പ്രോബ്ലി ബ്രേക്ക് രീതി തന്നെയാണ്. അപ്പോൾ അകത്ത് ക്രൂ അവർ ഗ്ലാസ് കൂടുതൽ വൃത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് പുറപ്പെടാനുള്ള സ്റ്റാർട്ടർ ആയി കഴിഞ്ഞു. നമ്മുടെ സ്റ്റാർട്ടർ ആംബർ ആയി കഴിഞ്ഞു. സമയം 5:19. നമുക്കിനി 1 മിനിറ്റും കൂടി ഉണ്ട് പുറപ്പെടാം. പിന്നെ ആദ്യം താമസിച്ചത് ഡോർസ് ക്ലോസിങ് കേൾക്കാം. നമുക്ക് ഡോർസ് ക്ലോസിങ് ആയി കഴിഞ്ഞു. ലൈറ്റ് മിന്നി തുടങ്ങി. നമ്മൾ കൃത്യം 5:20 പുറപ്പെടുമെന്നാണ് തോന്നുന്നത്. വന്ദേ ഭാരത് എക്സ്പ്രസ്സിന് യാത്ര ചെയ്യുന്നവർ കഴിവതും സ്റ്റാർട്ടിംഗ് പോയിന്റ് ആണെങ്കിൽ ഒരു 5 മിനിറ്റ് മുമ്പെങ്കിലും കോച്ചിൽ കയറാൻ ശ്രമിക്കുക. കൃത്യം 5:20 എത്തിക്കഴിഞ്ഞാൽ കയറാൻ പറ്റിയെന്ന് വരില്ല.
അപ്പോൾ കഴിവതും നമ്മൾ നേരത്തെ വന്ന് ട്രെയിനിൽ കയറണം. ഇല്ലാന്നുണ്ടെങ്കിൽ ട്രെയിൻ നമ്മുടെ കൺമുന്നിൽ നിന്ന് ഇറങ്ങി പോകുന്നത് നമ്മൾ കാണേണ്ടി വരും. വഴിയിലുള്ള സ്റ്റേഷനുകളാണെന്നുണ്ടെങ്കിൽ ട്രെയിൻ എത്തി എത്രയും പെട്ടെന്ന് കയറുക. കാരണം വഴിയുള്ള സ്റ്റേഷനുകൾക്ക് നേരത്തെ വന്നു നിന്നിട്ടും അങ്ങനെ പ്രത്യേകിച്ച് നേരത്തെ കയറി ഇരിക്കാൻ പറ്റില്ലല്ലോ. കൃത്യം 5:20 വാതിലടഞ്ഞു. കൃത്യം 5:20 വാതിലടച്ചു. നമ്മൾ പുറപ്പെടുകയായി. ഇപ്പോൾ സ്റ്റാർട്ട് ഓൾറെഡി കിട്ടിയ സ്ഥിതിക്ക് ഇനി ജസ്റ്റ് വണ്ടി എടുത്ത് പോകാമെന്ന് പറയുന്ന ചടങ്ങ് മാത്രമേ നമുക്ക് ബാക്കിയുള്ളൂ. നമ്മളങ്ങനെ തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് കൃത്യം 5:20 നമ്മുടെ യാത്ര തുടങ്ങുകയാണ്. ഇത് ട്രെയിൻ നമ്പർ 20634 തിരുവനന്തപുരം സെൻട്രൽ കാസർഗോഡ് വന്ദേ ഭാരത് എക്സ്പ്രസ് കോട്ടയം വഴി. പുതിയതായിട്ട് ആരംഭിച്ചിരിക്കുന്ന വണ്ടി ആലപ്പുഴ വഴിയാണ്. ഇത് കോട്ടയം വഴിയുള്ള വണ്ടിയാണ്. അപ്പോൾ 5:21 എൻ്റെ വാച്ചിന്. റെയിൽവേ സമയത്ത് ഇപ്പോൾ എത്രയാണെന്ന് അറിയില്ല. 5:21 റെയിൽവേ ടൈമിലാണെന്നുണ്ടെങ്കിൽ 1 മിനിറ്റ് ലേറ്റാണ്. നമ്മൾ തിരുവനന്തപുരത്ത് നിന്ന് യാത്ര പുറപ്പെട്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ ജസ്റ്റ് പുറപ്പെട്ടു. 1 ലിറ്ററിൻ്റെ വെള്ളത്തിൻ്റെ കുപ്പി തന്നു. പിന്നെ രാവിലെയാണ്, സ്റ്റാർട്ടിങ് പോയിൻ്റാണ്. ടൈംസ് ഓഫ് ഇന്ത്യ പത്രം തന്നിട്ടുണ്ട്. എന്താ സംഭവം എന്നറിയില്ല. വണ്ടി സ്പീഡ് പിടിച്ച് തുടങ്ങിയപ്പോൾ സമയം ഡോർസ് ഓപ്പണിംഗ് ഒക്കെ വിളിച്ചു പറഞ്ഞു. നമ്മളൊരു 99-98 kmph അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. രാവിലത്തെ ടീ സെർവ് ചെയ്യാൻ ജസ്റ്റ് ഇവിടുത്തെ വെയിറ്റർ വരുന്നുണ്ട്. നമ്മുടെ മോർണിംഗ് ടീക്കുള്ള കോഫി കിറ്റാണ്. പിന്നെ അതൊരു ഗുഡ് ഡേ ബിസ്ക്കറ്റും ഒരു ഇൻസ്റ്റൻറ്റ് പ്രീമിക്സ് ടീ ആണ്. കുഴപ്പമില്ല. ചായയിലും കാപ്പിയിലും വളരെ രാവിലെ കാപ്പി കുടിച്ചതാണ്. ചായ സോപ്പ് പ്രീമിയം ഇൻസ്റ്റൻറ്റ് പ്രീമിക്സ് ടീ മസാല ജസ്റ്റ് ഹാഡ് ഹോട്ട് വാട്ടർ. പിന്നെ സ്റ്റിർ ചെയ്യാനുള്ളൊരു മടി. ഇതാണ് നമ്മുടെ കിറ്റിലുള്ളത്. ഉടനെ വെള്ളം വരും. ചായ ഉണ്ടാക്കാനുള്ള ചൂടുവെള്ളം വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഈ ചൂടുവെള്ളത്തിനകത്തോട്ട് പൊടി കലക്കി ചായ ഉണ്ടാക്കുന്ന പണിയാണ് അടുത്തത്. അങ്ങനെ നമ്മൾ കൊല്ലം സ്റ്റേഷനിലേക്ക് കയറുകയാണ്. നമ്മുടെ ആദ്യത്തെ സ്റ്റോപ്പായ കൊല്ലം എത്താണ്. ഇന്ത്യൻ റെയിൽവേയിൽ യാത്ര ചെയ്തതിന് നന്ദി. അപ്പോൾ വാതിലുകളടങ്ങി നമ്മുടെ കൊല്ലത്തുനിന്ന് എടുക്കുകയായി. അല്പം ലേറ്റായി തോന്നുന്നു. സമയം 6:12 അല്പം ലേറ്റായി തോന്നുന്നു. അപ്പോൾ തുടങ്ങുന്നത് കൊല്ലം തിരുവനന്തപുരം പാസഞ്ചറാണ്. അങ്ങനെ കൊല്ലത്ത് നിന്ന് പുറപ്പെട്ടു. അപ്പോൾ അങ്ങനെ കൊല്ലം കഴിഞ്ഞ് കുറച്ച് നേരം ഉറങ്ങാൻ പോകണം. ഇന്നലെ രാത്രി ഒട്ടും ഉറങ്ങിയിട്ടില്ല. കുറച്ച് നേരം ഉറങ്ങട്ടെ. നമുക്കിനി കോട്ടയത്ത് അതിന് മുമ്പ് എന്തെങ്കിലും കാണിക്കാൻ പറ്റുകയാണെങ്കിൽ കാണിക്കാം. അല്ലെങ്കിൽ പിന്നെ കോട്ടയത്തിട്ട് കാണാം. അപ്പോൾ കൊല്ലം വിട്ട് ഞാൻ പറഞ്ഞ ഞാൻ ഇരുന്ന് നല്ല സൂപ്പറായിട്ട് ഉറങ്ങി. കായംകുളം എടുക്കുന്ന സമയത്ത് ഒന്ന് ചെറുതായി ഉണർന്നായിരുന്നു. പക്ഷേ ആ ഉറക്കത്തിൽ ഞങ്ങൾ കണ്ടിട്ടുണ്ട്. നമ്മളിപ്പോൾ ഏകദേശം ചങ്ങനാശ്ശേരി ആവാറായിട്ടുണ്ട്. ചങ്ങനാശ്ശേരി സ്റ്റേഷൻ.
ജസ്റ്റ് കോട്ടയം സ്റ്റേഷനിലേക്ക് കയറുകയാണ്. ഇപ്പോൾ കുറച്ച് കാലമായിട്ട് കോട്ടയത്ത് പ്ലാറ്റ്ഫോം നമ്പർ 1 അടഞ്ഞെടുക്കുന്നത്. പ്ലാറ്റ്ഫോം 3 എടുക്കുന്നത്. റോഡ് കയറുന്നതിന് സ്ലോ ഡൗൺ ആണ് ഈ കാണുന്നത്. കണ്ണോട് പ്ലാറ്റ്ഫോം 1 കുറുകെ ഒരു ബാരിക്കേഡ് കെട്ടി നിർത്തുക, സ്റ്റോപ്പ് നൽകിയിട്ടുണ്ട്. പ്ലാറ്റ്ഫോം 1 കൂടെ ഇപ്പോൾ ഒരു ലൈൻ അത് മുഴുവൻ എടുത്ത് കളഞ്ഞിട്ട് പുതിയ ലൈൻ അവർ ലേ ചെയ്യുന്നുണ്ടായിരുന്നു. ഇപ്പം എന്തായി സ്റ്റാറ്റസിൽ ഇപ്പോൾ കാണാം. എന്താ അവിടുത്തെ പഴയ ട്രാക്കൊക്കെ പോയി. സ്ലീപ്പറൊക്കെ കിടക്കുന്നത് ഇപ്പോഴും എനിക്കത് ഹൈറ്റ് കൂട്ടുന്ന പോലെ ഉണ്ട്. കാര്യം പുതിയ ബലാസിൻ്റെ മുകളിലിട്ടിട്ടുണ്ട്. അതാണ് കോട്ടയം. നമ്മൾ കോട്ടയം വഴി പല പ്രാവശ്യം പോയിട്ടുണ്ടെങ്കിൽ സ്റ്റേഷൻ ബിൽഡിംഗ് പുറത്തുനിന്ന് കാണിച്ചിട്ടില്ല. അപ്പോൾ നിങ്ങൾ അതിനുള്ളൊരു ചാൻസ് കൂടി ഉണ്ടാവട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. दरवाजे खुल रहे हैं. വാതിലുകൾ അടയുന്നു. दरवाजे बंद हो रहे हैं. Doors are closing. അപ്പോൾ നമ്മളിത് കോട്ടയത്തുനിന്ന് പുറപ്പെടുകയായി. പ്ലാറ്റ്ഫോം 1 ഇങ്ങേറ്റത്ത് ട്രാക്ക് ഇപ്പോഴും ഉണ്ട്. അപ്പുറത്തെ സൈഡിലാണ് ട്രാക്ക് എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ കോട്ടയം വിട്ട് അധികം താമസിക്കുന്ന ഭക്ഷണം വന്നിട്ടുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് എത്തിയിട്ടുണ്ട്. എന്താണെന്ന് തുറന്നു നോക്കിയില്ല. ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട്. ഇവിടെ ഒരു ചെറിയൊരു പാത്രമുണ്ട്. ഒരു ലോട്ടേ ചോക്കോപ്പായ ഉണ്ട്. ഒരു ഉഴുന്നുവടയുണ്ട്. ചട്നി ഉണ്ട്. ഒരു ജ്യൂസുണ്ട്. ഒരു ക്ലാസിക് മാന്യ ആപ്പിൾ ജ്യൂസ് ഉണ്ട്. ഇതൊക്കെയാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉള്ളത്. എന്താണെന്നുള്ളത് നമുക്ക് തുറന്നു നോക്കാം. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്നത് ഇഡ്ഡലിയാണ്. ഇഡ്ഡലിയുണ്ട്, ഒരു കേസരി ഉണ്ട്, വടയുണ്ട്, സാമ്പാറുണ്ട്, ചട്നിയുണ്ട്, പിന്നെ നേരത്തെ കാണിച്ച ജ്യൂസും മറ്റേ ചോക്കോപ്പായും ഉണ്ട്. നമുക്കിനി പാലരുവി ഓവർടേക്ക് ചെയ്യാനുണ്ട്. ഇപ്പോൾ കുറച്ച് നേരമായിട്ട് നോക്കുമ്പോൾ പാലരുവി വൈക്കം സ്റ്റേഷനിൽ തന്നെയാണെന്നാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ജസ്റ്റ് വൈക്കം ഹോമാന്ന് തോന്നുന്നു ഒരു സിഗ്നൽ പാസ് ചെയ്തു. ഇവിടെ വെച്ച് മിക്കവാറും നമ്മൾ പാലരുവി ഓവർടേക്ക് ആയിരിക്കും. ഇവിടെ പാലരുവിയല്ല, ഇവിടെ ഒരു ഗുഡ്സ് കിടക്കുന്നത് വൈക്കം റോഡ് സ്റ്റേഷനിൽ. അപ്പം നമ്മളെ പറ്റിച്ചു. വേർ ഇസ് മൈ ട്രെയിൻ പറ്റിച്ചു. സഖാക്കളെ വേർ ഇസ് മൈ ട്രെയിൻ നമ്മളെ പറ്റിച്ചു. ഇപ്പോൾ പാലരുവി ഇവിടുന്ന് വിട്ടുപോയിട്ടുണ്ട്. പാലരുവി പക്ഷേ വേർ ഇസ് മൈ ട്രെയിനിൽ ഇപ്പോഴും പാലരുവി ഇവിടെ നിൽക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഇവിടെ ഒരു ഫ്രൈറ്റാണ് നടക്കുന്നത്. മിക്കവാറും പാലരുവി അടുത്ത സ്റ്റേഷനായി പെറോൺ റോഡ് കിടക്കുന്നുണ്ടാവും.
വൈക്കം റോഡിൽ നമ്മളൊന്നും നിൽക്കേണ്ടി വന്നു, ജസ്റ്റ് നിന്നിട്ട് എടുത്തു. G7 ട്വിൻ G7 അവരുടെ ഫ്ലൈറ്റ് ആയിരുന്നത്. ഇവിടെ ഉണ്ട് പാലരുവി ഇവിടെ തന്നെ ഉണ്ട്. $2279 for WAP 4. ഈ ലിസ്റ്റ് പ്രകാരം നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് വിത്ത് മോർണിംഗ് ടീ, അത് കൂടാതെ ഒരു ടീ കോഫി ബെവറേജും കിട്ടണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് നോക്കാം എന്തൊക്കെ കിട്ടുന്നുള്ളത്. നമ്മൾ ജസ്റ്റ് എറണാകുളത്തേക്കൊണ്ടിരിക്കുന്നു. ഇതുവഴിയാണ് കൊച്ചി വാട്ടർ മെട്രോൻ്റെ ഒരു സർവീസ് ഉള്ളത്. ഇതുവരെ കാണാനുള്ള ഭാഗ്യമോ യാത്ര ചെയ്യാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടില്ല. അതെന്താ വെച്ചാൽ നമുക്ക് അതിനുള്ളൊരു ലക്ക് ഉണ്ടാവട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. നമ്മളിപ്പോൾ ജസ്റ്റ് എറണാകുളം എത്താറായി. തൃപ്പൂണിത്തുറ കഴിഞ്ഞു. കുറച്ചും കൂടി മുന്നോട്ട് എറണാകുളം കോച്ചിങ് ഡിപ്പോ കാണാൻ പറ്റും. ഇതോടെ കാണാം. അവിടെ കുറേ ഒരു ട്രക്കിൻ്റെ മുകളിൽ 2 IC ബോഗിയും 2 LHB ബോഗിയും കണ്ടോ. പിന്നെ ഇവിടെ കുറേ ബോഗികൾ കൂട്ടിയിട്ടുണ്ട്. ഇത് IOH ഷെഡാണത്. കോച്ചിലുള്ള IOH വർക്ക് ചെയ്യുന്ന അവിടെയാണ്. ഇവിടെ പിറ്റ് ലൈനുകൾ കാണാം. ഇവിടുത്തെ പിറ്റ് ലൈൻ ഇലക്ട്രിഫൈ ചെയ്യാനുള്ള ടെൻഡർ ആയിട്ടുണ്ട്. പിന്നെ ഈ എറണാകുളത്തിനും കിട്ടുമായിരിക്കും വന്ദേ ഭാരത്. ഒരു എറണാകുളം ബാംഗ്ലൂർ വന്ദേ ഭാരത് അടിപൊളിയാവും. കാലത്ത് എറണാകുളത്തുനിന്ന് വിട്ട് ഉച്ചയ്ക്ക് ബാംഗ്ലൂർ എത്തുന്ന പോലെ പോയാൽ നല്ല തിരക്കുണ്ടാവും. एर्नाकुलम टाउन स्टेशन पर पहुंचने वाली है। We are approaching എറണാകുളം ടൗൺ station. വി ആർ അപ്രോച്ചിങ് ആയിട്ട് എറണാകുളം ടൗൺ എന്ന് പറയുന്നതിന് ഒരു ക്വസ്റ്റ്യൻ ഇല്ല. പൂർണ്ണമായി നിർത്തിയതിനു ശേഷം മാത്രം ദയവായി ശ്രദ്ധാപൂർവ്വം ഇറങ്ങുക. ട്രെയിൻ പൂർണ്ണമായി നിർത്തിയതിനു ശേഷം മാത്രം ദയവായി ശ്രദ്ധാപൂർവ്വം ഇറങ്ങാം. ട്രെയിൻ പൂർണ്ണമായിട്ട് നിർത്താണ്ട് അതിന് വാതിലും ഉറക്കില്ലല്ലോ. सावधानी से उतरें। Please remember to take all your belongings with you. ഷില്ലിഗുഡിയുടെ ഒരു വാഗൺ 43070 ഏതൊരു റേക്കോട്ട് നിൽക്കുന്നുണ്ട്. പൂനെ എറണാകുളത്തിൻ്റെ റേക്ക് ഷണ്ടിങ് ആണ്.
ഇന്ത്യൻ റെയിൽവേയിൽ യാത്ര ചെയ്തതിന് നന്ദി. ഈ ട്രെയിൻ ഇപ്പോൾ നിൽക്കുന്നത് എറണാകുളം സൗത്തിൽ നിന്ന്, അതായത് എറണാകുളം ജംഗ്ഷനിൽ നിന്ന് ഇങ്ങോട്ട് വരുന്ന ലൈനിലാണ്. ഇത് കോച്ചിങ് ഡിപ്പോയിലേക്ക് പോയിരിക്കുന്നത് സ്റ്റേബിൾ ചെയ്യാൻ വേണ്ടി. ആ ലൈൻ വഴി നമ്മൾ ഒരിക്കൽ യാത്ര ചെയ്തിട്ടുണ്ട് വയനാട് എക്സ്പ്രസ്സിൽ. ഇനി ഒരിക്കൽ കൂടി പ്ലാനുണ്ട്, നോക്കാം. നമ്മളിപ്പോൾ ലിങ്ക് ലൈൻ വഴി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. എറണാകുളം സൗത്തിൽ നിന്നുള്ള മെയിൻ ലൈൻ ഇപ്പോൾ നമുക്ക് കാണാൻ പറ്റും. ഇവിടെ OH പോലെ കാണുന്നുണ്ടാവും. കണ്ടോ OH പോലെ കണ്ടോ, അത് നിൽക്കുന്നതാണ് മെയിൻ ലൈന്, അതായത് എറണാകുളം ജംഗ്ഷനിൽ നിന്ന് വരുന്ന ലൈന്. എറണാകുളം ജംഗ്ഷൻ ഷൊർണൂർ ലൈനാണ്. നമ്മൾ ജസ്റ്റ് അതിലേക്ക് മേർജ് ചെയ്യാൻ പോവാണ്. അപ്പോൾ അങ്ങനെ എറണാകുളം നോർത്ത് അഥവാ എറണാകുളം ടൗൺ സ്റ്റേഷനിലേക്ക് എത്തുകയാണ്. ഇവിടെ കുറേ പണി നടക്കുന്നുണ്ട്. ഇത് സ്റ്റേഷൻ്റെ ഡെവലപ്മെൻറ്റിൻ്റെ ഭാഗമാണ്. പഴയ ബിൽഡിങ്ങുകൾ പൊളിച്ചു മാറ്റിയാൽ അവിടെ പുതിയ ബിൽഡിങ്ങുകൾ വരികയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഇവിടുത്തെ എന്തൊരു പഴയ ബിൽഡിംഗ് പൊളിച്ചു മാറ്റിയാണ്. വാതിലുകൾ അടയുന്നു. ഇപ്പോഴാണ് വാതിലടയുന്നത്. കുറച്ചധികം നേരിട്ട് അനൗൺസ്മെൻറ്റ് വന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ വാതിലടഞ്ഞു. Doors are closing. ഇതാണ് പെരിയാർ. ദ്വാ കാണുന്ന ആർച്ച് ബ്രിഡ്ജ് ആലുവ മണപ്പുറത്തേക്ക് പോകുന്നതാണ്. ആ വണ്ടികൾ നിൽക്കുന്നതൊക്കെയാണ് ഈ ആലുവ മണപ്പുറം എന്ന് പറയുന്നത്. അവിടെയാണ് ആലുവ ശിവക്ഷേത്രം ഉള്ളത്. നമ്മളിപ്പോൾ ജസ്റ്റ് ചാലക്കുടി എത്തിയിരിക്കുകയാണ്. അൺഷെഡ്യൂൾഡ് ഹോൾട്ടാണെന്ന് തോന്നുന്നു. കാരണം മുന്നിൽ ഏറാട് പോയിട്ടുണ്ട്.
ഇരിങ്ങാലക്കുട സ്റ്റേഷൻ്റെ സ്കിപ്പാണ്. സ്കിപ്പല്ല, പാസ് നമുക്കിവിടെ സ്റ്റോപ്പില്ലല്ലോ. ഇതാണ് ഇരിങ്ങാലക്കുട. ഇവിടെ ഏറനാട് എക്സ്പ്രസ് നമ്മളെ കാത്തിടക്കുന്നുണ്ട്. Lab 730413 ആയിരുന്നു പവർ. Watch carefully. Only after the train has come to a complete halt. ഇപ്പം നമ്മൾ തൃശ്ശൂർക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ തൃശ്ശൂർ ഇവിടെ ഇറങ്ങില്ല, നമ്മൾ നേരെ ഷൊർണൂർക്കാണ്. നിങ്ങളുടെ എല്ലാ സാധനങ്ങളും നിങ്ങളുടെ കൈവശമുള്ളതായി ദയവായി ഉറപ്പാക്കുക. ഡോറടങ്ങാൻ സൗണ്ട് കേട്ടായിരുന്നു. ഇപ്പം നമ്മളിത് പുറപ്പെടും. ഇപ്പോൾ സമയം 9:35, 3 മിനിറ്റ് ലേറ്റാണ്. 9:32 എടുത്ത ടൈം. 9:35 നമ്മളെടുത്തു, അതായത് 3 മിനിറ്റ് ലേറ്റ്. ഇതാണ് ഗുരുവായൂർ ലൈന്. റെയിൽവേ സ്റ്റേഷനാണ്. അതിലൊരു ട്രെയിൻ കാത്തു നിൽക്കുന്നുണ്ട്. ഗുരുവായൂർ ലൈനിൽ ഗുരുവായൂർ തൃശ്ശൂർ പാസഞ്ചർ കാത്തിടക്കുന്നുണ്ട്. ഷൊർണൂർ. അങ്ങനെ തൃശ്ശൂരൊക്കെ കഴിഞ്ഞ് നമ്മളിത് അങ്ങനെ അകമല ഭാഗത്തോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അകമല എത്താതെ ചുരം ഘാട്ട് സെക്ഷനിലാണിപ്പോൾ. അകമല ടെമ്പിൾ വിസിബിളാവും. ഇപ്പോൾ അകമലയിലെ അയ്യപ്പക്ഷേത്രം അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ളൊരു അമ്പലമാണ്. ഇവിടെ ലെഫ്റ്റ് സൈഡിലായിട്ട് അയ്യപ്പക്ഷേത്രം കാണാം. അപ്പോൾ ഇതാണ് ഈ കാണുന്നതാണ് അയ്യപ്പക്ഷേത്രം, അകമല ശ്രീ ധർമ്മശാസ്ത്ര ടെമ്പിൾ. അപ്പോൾ അങ്ങനെ നമ്മൾ ഷൊർണൂർ എത്താനുള്ള തയ്യാറെടുപ്പുകളൊക്കെ തുടങ്ങി. ഡോറിലേക്ക് എത്തി, വള്ളത്തോള സ്റ്റേഷനിലെത്തി. ഇപ്പം ഇനി അറിയാമല്ലോ, മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ ഭാരതപ്പുഴ കടന്ന് നേരെ ഷൊർണൂരിലേക്ക് കയറാം. നമുക്ക് ഷൊർണൂർ എത്തിയ ഉടനെ അവിടുന്ന് അടുത്ത കണക്ഷനുണ്ട്, കോട്ടയം നിലമ്പൂർ എക്സ്പ്രസ് കണക്ഷനാണ്. അത് പിടിച്ച് നമുക്ക് അത് പിടിച്ച് നമുക്ക് അങ്ങാടിപ്പുറം ഇറങ്ങണം. അപ്പം നമ്മൾ ജസ്റ്റ് ഭാരതപ്പുഴ നടക്കാൻ പോകും. ഭാരതപ്പുഴ എത്തി.
Meat curry steak, Miki, Bambi, Sahani seafood taste. നേരത്തെ വിളിക്കില്ല, ഇത്തവണ നേരത്തെ വിളിച്ചില്ല. എത്തിയില്ലേ മാസം കഴിഞ്ഞ് അപ്പോൾ അങ്ങനെ നമ്മൾ ഷൊർണൂർ ബി ക്യാബിൻ കാണണം. Please deboard carefully. Only after the train has come to a complete halt. ഇതാണ് എനിക്ക് മനസ്സിലായത്. പ്ലീസ് ഡീബോർഡ് ഓൺലി ആഫ്റ്റർ ദ ട്രെയിൻ ഹസ് കം ടു കംപ്ലീറ്റ് ഹോൾട്ട്. അത് കഴിഞ്ഞിട്ടല്ലേ വാതിൽ തുറക്കുള്ളൂ. Thank you for traveling with Indian Railways. ഈ കിടക്കുന്ന ഒരു മറ്റേ OHC പോള് സ്ഥാപിക്കാൻ പോകുന്ന വാഗണമാണ്. ക്രെയിനല്ല, ക്രെയിനിൽ ഫിക്സ്ഡ് ആണ്. പ്ലാറ്റ്ഫോം നമ്പർ 6 കാണുന്നു. അവിടെ 40105 ഗോൾഡൻ ടോപ്പിന് WDP 4 കിടക്കുന്നുണ്ട്. പിന്നെ ഒരു പാസഞ്ചർ ട്രെയിനിൻ്റെ റേക്ക് കിടക്കുന്നുണ്ട്. ഷൊർണൂർ നിലമ്പൂർ റോഡ്, പാലക്കാട് തൃശ്ശൂർ, ഷൊർണൂർ നിലമ്പൂർ റോഡ്. दरवाजे खुल रहे हैं. Doors are opening. വാതിലുകൾ അടയുന്നു. दरवाजे बंद हो रहे हैं. വാതിൽ തുറന്നിട്ടില്ല, പിന്നെ കിടക്കുന്നത്. Doors are closing. വാതിലുകൾ അടയുന്നു. തുറക്കുന്നു, അടയുന്നു ഒക്കെ മാറി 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 പറഞ്ഞ് അവസാനം വാതിൽ തുറന്നു, നമ്മൾ ഇറങ്ങി. അപ്പോൾ വന്ദേ ഭാരത് നമ്മളെ ഷൊർണൂർ കൊണ്ടു വിട്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ ആ ഫുട് ഓവർ ബ്രിഡ്ജ് വരെ നടക്കണം. ആ ഫുട് ഓവർ ബ്രിഡ്ജ് വരെ പോയിട്ട് വേണം നമുക്ക് അടുത്ത പ്ലാറ്റ്ഫോമിൽ പോയിട്ട് നമ്മുടെ നിലമ്പൂർ വണ്ടി പിടിക്കാൻ. സമയം 10:06, 10:05, 10:04, ഇവിടെ എത്തിയായിരുന്നു. 10:02 ഇവിടുത്തെ അറൈവൽ ടൈം. വലിയ ഡിലേയിലാണ്, 2-3 മിനിറ്റ് ഡിലേയോടുകൂടി വന്ദേ ഭാരത് അങ്ങനെ നമ്മളെ ഷൊർണൂർ കൊണ്ടു വിട്ടിരിക്കുകയാണ്. ഇനി മിക്കവാറും പ്ലാറ്റ്ഫോം നമ്പർ 3 നമ്മുടെ നിലമ്പൂർ എക്സ്പ്രസ് നിൽക്കുന്നുണ്ടാവും. അതിൽ കയറി ബാക്കി യാത്ര നമുക്ക് തുടരാം. ഞാൻ ഫുട് ഓവർ ബ്രിഡ്ജ് വരെ നടന്നെത്തിയില്ല. അതിന് മുമ്പ് തന്നെ വന്ദേ ഭാരത് എടുത്തും പോയി കഴിഞ്ഞു. ഇതാ പോണു നമ്മളെ ഇവിടെ വിട്ടിട്ട് വന്ദേ ഭാരത് എക്സ്പ്രസ് കാസർഗോഡേക്ക് യാത്ര തുടർന്നുകൊണ്ടിരിക്കുന്നു. നമ്മുടെ വണ്ടി പ്ലാറ്റ്ഫോം നമ്പർ 3 നിൽക്കുന്നുണ്ട്. നമ്മുടെ ലോക്കൽ നോക്കിയിട്ട് നമ്മൾ ഏതെങ്കിലും ഒരു കോച്ചിൽ ഒരു സീറ്റ് പിടിക്കാം. 40134 ആണെന്ന് കോട്ടയം നിലമ്പൂർ എക്സ്പ്രസ്സിനെ കൊണ്ട് പോകുന്നത്. ഈ ട്രെയിനിലാണ് നമ്മുടെ റെസ്റ്റ് ഓഫ് ദ യാത്ര. നമുക്കെന്നാൽ കുറച്ച് ബാക്കിലായിട്ട് ഏതെങ്കിലും ഒരു കോച്ചിൽ ഒരു വിൻഡോ സീറ്റ് പിടിച്ചേക്കാം. ഇനിയും 7 മിനിറ്റും കൂടി ഉണ്ട് ട്രെയിനിൽ പുറപ്പെടാൻ. ഈ 7 മിനിറ്റിൽ നമുക്ക് എവിടെയെങ്കിലും ഒരു സീറ്റ് പിടിക്കാം. Meanwhile, Shabari arrives at Shoranur. ജനുവരി വരെ ശബരി ഷൊർണൂർ വരുള്ളൂ. അതിനെ പിന്നെ ലിങ്ക് വഴി പോകും. മധുരൈ, കോയമ്പത്തൂർ, കണ്ണൂർ, മംഗളൂരു എന്നാണ് ബോർഡ്. തമിഴിൽ മാത്രം ബോർഡ് വെച്ചിട്ടുള്ളവർ, വേറെ ഭാഷകളിലൊന്നും ബോർഡ് വെച്ചിട്ടില്ല. നമ്മളും വിട്ടു.
गाड़ी संख्या 6565 ईश्वरपुर मकरापुरम वीकली। ഇവിടെ ശബരിയുടെ ലോക്കോ ചേഞ്ച് നടന്നുകൊണ്ടിരിക്കുക. ലോക്കോ ഡിസ്കണക്ട് ചെയ്തു. ലോക്കോ ചേഞ്ച് അല്ല, ലോക്കോ റിവേഴ്സൽ. ഇതാണ് ശബരിയെ കൊണ്ടുവന്നത് 25023. അപ്പുറത്ത് വാപ്സൺ 30413 കിടക്കുന്നത് ഏറനാട് എക്സ്പ്രസ്സിനായിട്ട് വന്നതാണ്. ഇതിനായിരുന്നു നമ്മൾ ഇരിയാലക്കുടയിൽ ഓവർടേക്ക് ചെയ്ത് വന്ദേ ഭാരത്തിൽ വെച്ച്. ഇവിടെയൊക്കെ പോയിൻറ്റ്സ് മാറ്റുന്നുണ്ട്. ഈ കിടക്കുന്ന പച്ച ട്രാക്കുകളിൽ അതൊക്കെ ടിക്കറ്റ് സ്വിച്ചുകളാണ്. ഇതേതാണ് വണ്ടി? പരശുറാം എക്സ്പ്രസ് 30391 ട്രാവൽസം. ഈ റൂട്ടിൽ ഈ വണ്ടി ക്രോസിംഗ് സ്റ്റേഷനുകൾ മാത്രം, അതായത് ബ്ലോക്ക് സ്റ്റേഷനുകൾ മാത്രമേ സ്റ്റോപ്പ് കൊടുത്തുള്ളൂ. എല്ലാ ഹോൾഡ് സ്റ്റേഷനും സ്കിപ്പ് ചെയ്യും. ഇപ്പോൾ വാടാനെ കുറിച്ച് സ്കിപ്പ് ചെയ്യും. അത് കഴിഞ്ഞാൽ മല്ലപ്പുഴ, കുലുക്കല്ലൂർ, പിന്നെ നമ്മുടെ ചെറുകര എല്ലാം സ്കിപ്പ് ചെയ്തു. ആകെ ഷൊർണൂർ കഴിഞ്ഞാൽ അങ്ങാടിപ്പുറം, പിന്നെ വാണിയമ്പലം, അത് കഴിഞ്ഞാൽ നിലമ്പൂർ, അത്രയും സ്റ്റോപ്പുകളുള്ളൂ. സ്റ്റോപ്പുകൾ വളരെ കുറവാണ്. കാരണം ഈ റൂട്ടിലെ യാത്രക്കാർക്ക് ഈ വണ്ടി കാര്യമായിട്ട് പ്രയോജനം ചെയ്യുന്നില്ല. ചെറുകര സ്റ്റേഷനുകൾ നല്ല സ്പീഡിൽ കടന്നൊന്ന് കാണണമെന്ന് വിചാരിച്ചാൽ, പക്ഷേ നടക്കില്ല. 30 km/h സ്പീഡ് ലിമിറ്റ് ഇട്ടിട്ടുണ്ട്. ഇവിടെ പുതിയ ട്രാക്ക് റെയിൽവേ ലൈൻ കൊണ്ടുവന്നിട്ടിരിക്കുന്നത് ശ്രദ്ധിച്ചാൽ അറിയില്ല. പക്ഷേ അതിൽ കാണാൻ റെയിൽവേ ലൈൻ കിടക്കും. നമ്മൾ ജസ്റ്റ് ചെറുകര സ്റ്റേഷനോട് അടുത്താണ്. ചെറുകര നമുക്ക് സ്റ്റോപ്പില്ല.
ഈ സ്റ്റേഷൻ്റെ പ്ലാറ്റ്ഫോം ലെങ്ത് കൂട്ടുന്നതിന് പണിയൊന്നും നടക്കുന്നില്ല. ബാക്കി പല സ്റ്റേഷനും നടക്കുന്നുണ്ട്. ഇവിടെ ഒന്നും കണ്ടില്ല. വാടാനം കുറിച്ചേ കണ്ടായിരുന്നു, ഇവിടെ ഒന്നും കണ്ടില്ല. നമ്മളിന്ന് ലൂപ്പ് ലൈൻ പ്ലാറ്റ്ഫോമിലേക്കാണ്. അങ്ങനെ അങ്ങാടിപ്പുറത്തേക്ക് എത്തിയിരിക്കുന്നു. അപ്പം അങ്ങനെ അങ്ങാടിപ്പുറം എത്തുന്നതോടുകൂടി ഈ യാത്ര അവസാനിക്കുകയായി. ഒരു 2 ദിവസം നീണ്ടു വന്ന യാത്രയായിരുന്നു. അങ്ങാടിപ്പുറത്തു നിന്ന് പോയി, അങ്ങാടിപ്പുറത്ത് നിന്ന് തൃശ്ശൂർ പോയി, തൃശ്ശൂരിൽ നിന്ന് മംഗലാപുരം പോയി, മംഗലാപുരത്ത് നിന്ന് കാസർഗോഡ് വന്നു, കാസർഗോഡ് നിന്ന് തിരുവനന്തപുരം പോയി, തിരുവനന്തപുരത്ത് നിന്ന് തിരിച്ച് ഷൊർണൂർ വഴി അങ്ങാടിപ്പുറത്തേക്ക് തന്നെ എത്തിയിരിക്കുകയായിരുന്നു. ഇതൊരു ലോങ് യാത്രയായിരുന്നു. എൻ്റെ ഒരു അറിവ് ശരിയാണെങ്കിൽ ഇത് മൊത്തം 4 പാർട്ടായിട്ടാണ് വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുക. അതിൽ ഇനോഗ്രേഷൻ വീഡിയോ മാത്രം നേരത്തെ റിലീസ് ചെയ്തായിരുന്നു. ഇതാണ് അങ്ങാടിപ്പുറത്തെ മെയിൻ പ്ലാറ്റ്ഫോം. റൈറ്റ് സൈഡ് കിടക്കുന്നതാണ് നമ്മളിവിടെ കൊണ്ടുവന്നിട്ട വണ്ടി. അപ്പോൾ ഈ വീഡിയോ മുഴുവനായിട്ട് നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അത് ലൂപ്പിലേക്ക് പോകാനുള്ള കാരണം ഇപ്പുറത്തുനിന്ന് ഷൊർണൂർ വണ്ടി വരും. അത് വരുന്നവരെ വെയിറ്റ് ചെയ്യാൻ ആരോഗ്യം എനിക്കില്ല. അപ്പോൾ നമ്മുടെ ഈ യാത്ര ഇവിടെ അവസാനിക്കാൻ നിങ്ങളെല്ലാവരും ഈ വീഡിയോ മുഴുവൻ കണ്ടിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ ഫീഡ്ബാക്ക്, കമൻസ് ഒക്കെ തീർച്ചയായിട്ടും രേഖപ്പെടുത്തണം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും താഴെ എഴുതണം. അതേപോലെ സജഷൻസ് തരണം. സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്കിനി മറ്റൊരു പുതുപുത്തൻ വീഡിയോയിൽ വീണ്ടും കാണുന്നവരേക്കും ബൈ.